ട്രൈപോഡ് നമുക്ക് അൺബോക്സ് ചെയ്യാം. നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് നിങ്ങൾക്ക് കാണിക്കുന്നതാണ് ഗൈസ്. നമ്മൾ ഗൈസ് നമ്മുടെ ട്രൈപോഡാണ്. ഇതിന് ആദ്യം ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. പിന്നെ ഇത് സ്റ്റാൻഡ് വരെ വെക്കാം. ഇത് ഇങ്ങനെ സെൽഫ് എടുക്കാനൊക്കെ കഴിയും. പിന്നെ നമുക്ക് ഇതിനെ തിരിച്ചിട്ട് വെക്കാൻ കഴിയും. ഇവിടെ ഇത് വൈഫൈ കണക്ഷൻ ആണ്. പിന്നെ ഇത് നമുക്ക് സ്റ്റാൻഡ് പോലെ നിൽക്കാൻ ഇങ്ങനെ ചെയ്യാം. ഇത് നമുക്ക് വേണമെങ്കിൽ ചെയറിൽ വെച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്യാം. പിന്നെ നമുക്ക് ഇങ്ങനെ ചെറിയ ആക്കിട്ടും ചെറിയ ആക്കിട്ടും കഴിയും. നമുക്ക് ഇങ്ങനെയും കഴിയും. പിന്നെ ഇങ്ങനെയും കഴിയും. അപ്പൊ ഇതാണ് നമ്മൾ ട്രൈപോഡ്. ഇതിന്റെ റേറ്റ് 527 ആണ്. നമ്മൾ ഓർഡർ ചെയ്തതാണ്, വീഡിയോ എടുത്തതല്ല. ഇത്രേ ഉള്ളൂ.